ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. എന്നും ഉണ്ടാക്കുന്നതിലേറെ വ്യത്യസ്തമായിട്ടുള്ള ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അടുപ്പിലാണ് കൂടുതൽ ടേസ്റ്റ്. അതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതേ ചട്ടി തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലോട്ട് പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ച മല്ലിയാണ്. അപ്പോൾ കഴുകി വെച്ചത് ഇതിൻ്റെ നനവൊക്കെ പോകാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നനവ് പോയതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കാം. പിന്നെ നനവൊക്കെ ഏകദേശം പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് വറുത്തെടുക്കാം. ഇതിലോട്ട് 3 കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. 3 പൂവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി വറുത്തെടുക്കാം. ഏകദേശം വറവായി വരുമ്പോൾ ഇതിലോട്ട് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂട്ടിയിട്ട് വറുത്തെടുക്കാം. ഇത് വറുത്തതിന് ശേഷം ഇതിലോട്ട് ചെറുജീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഏകദേശം വറവായി വരുമ്പോഴാണ് ചെറുജീരകം ഇട്ട് കൊടുക്കേണ്ടത്. ചെറുജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം പെരുംജീരകം ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് മാറ്റാം. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചത്. ഇതിലോട്ട് 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. 1 കിലോ ചിക്കനിലോട്ട് 1/2 കപ്പ് മല്ലിയാണ്. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു ഇത് തയ്യാറാക്കണം. അതിനായിട്ട് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇപ്പം ആവശ്യമില്ല. നമുക്ക് വലിയുള്ളി വാട്ടിയെടുക്കുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ബാക്കി 3 ചേരുവ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ചെടുക്കാം. നമുക്ക് ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ വേണം. ഇത് ഞാൻ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുടുക്ക ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പിലുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് നടു കീറിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ശേഷത്തിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മല്ലി, വറ്റൽമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് 1 കിലോ ചിക്കനാണ്. 1 കിലോ ചിക്കനിലോട്ട് 1/2 കപ്പ് മല്ലിയാണ് ചേർത്തിട്ടുള്ളത്. 10ഓളം വറ്റൽമുളകാണ് ഇതിലോട്ട് ചേർത്തെടുത്തിട്ടുള്ളത്. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ സമയം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലോട്ട് ഞാൻ പൊട്ടാറ്റോ ഇട്ട് കൊടുത്തിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.